ഹായ് ഹലോ നമസ്കാരം, വെൽക്കം ബാക്ക് ടു റിൻസീസ് കുക്സ് ആൻഡ് വ്ലോഗ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കെല്ലാം ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ, വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വീട്ടമ്മമാർക്കായാലും സ്റ്റുഡൻസിലായാലും എല്ലാം ഒരുപോലെ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ ലാഗൊന്നും അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ചോക്ലേറ്റ് ടവർ തയ്യാറാക്കാനായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒരു കട്ടിയുള്ള ചാർട്ട് പേപ്പർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പർ വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. നമ്മൾ നോർമൽ ചാർട്ട് പേപ്പർ എടുക്കരുത്. നോർമൽ ചാർട്ട് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കീറിപ്പോകാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തിക്നെസ് ആയിട്ടുള്ള നമ്മുടെ ചാർട്ട് പേപ്പർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മളിത് നമ്മുടെ കേക്കിൻ്റെ ബോർഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ടവറിന് കൊടുക്കുന്ന ബേസ്. അപ്പം നമുക്ക് ഈ ഒരു ബോർഡിന് മേളിലായിട്ട് നമ്മളുടെ ഈ ഒരു കട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ കട്ടിയുള്ള ആ ഒരു ചാർട്ട് പേപ്പർ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് ഞാനിവിടെ നന്നായിട്ടൊന്ന് സ്റ്റിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു നമ്മുടെ തെർമോകോളാണ് കേട്ടോ വേണ്ടുന്നത്. തെർമോകോൾ റൗണ്ട് ഷേപ്പിലുള്ളതാണ് വേണ്ടുന്നത്. അപ്പം നമ്മൾ ഏത് രീതിയിലാണോ, ഇതൊക്കെ നമ്മുടെ ഒരു ഐഡിയ ആണ് കേട്ടോ. കാരണം നമുക്കിപ്പം റൗണ്ട് ഷേപ്പിലുള്ള ടവർ ആണോ അല്ലെങ്കിൽ സ്ക്വയർ രീതിയിലാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു ഐഡിയ പരമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പം ഞാനിവിടെ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് റൗണ്ട് ഷേപ്പിലാണ്. അപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ഒരു തെർമോകോൾ എടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ഫെവിക്കോൾ തേച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിക്ക് ആക്കിയിട്ടുണ്ട് നമ്മുടെ കേക്ക് ബോർഡിൽ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലും അതുപോലെ ഒരു ചാർട്ട് പേപ്പർ കട്ട് ചെയ്ത് നമ്മളൊന്ന് സ്റ്റിക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിൻ്റെ ഒരു ചെറിയ ഒരു തെർമോകോളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ ഒരു നമ്മുടെ ചാർട്ട് പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് തന്നെ സ്റ്റിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സൈഡാണ് നമ്മൾ ചെയ്യുന്നത്. സൈഡിൽ നമ്മൾ ഈ ഒരു ചാർട്ട് പേപ്പർ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഫുള്ള് റെഡായി കഴിഞ്ഞ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളിവിടെ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് ഒരെണ്ണത്തിൽ ആ ഒരു ബ്ലാക്ക് ഷീറ്റ് നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വലിയ നമ്മുടെ തെർമോകോള് റൗണ്ടിൽ നമുക്കിതുപോലെ നമ്മുടെ ചാർട്ട് പേപ്പർ ഒട്ടിച്ച് കൊടുക്കാം. അപ്പം രണ്ട് തെർമോകോളിന് നമ്മൾ ചാർട്ട് പേപ്പറൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് സ്റ്റിക്ക് ചെയ്യണം. ഈ ചെറിയ തെർമോകോള് നമുക്ക് ആ വലിയ തെർമോകോൾ പീസിനകത്തൊന്ന് സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഫെവിക്കോൾ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതൊന്ന് സ്റ്റിക്ക് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കിനി സൈഡിലേക്കൊന്ന് മാറ്റണം. ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് സ്റ്റിക്കായി കിട്ടും. ഇനി ആ ഒരു സമയം കൊണ്ടിട്ട് നമുക്ക് ചോക്ലേറ്റിനകത്ത് ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ചോക്ലേറ്റിലും ഒട്ടിച്ചെടുക്കാം. ഈ ഒരു വർക്കിൽ എന്നെ സഹായിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളിയാണ് തെർമോകോളൊക്കെ നല്ല രീതിയിൽ എനിക്ക് സ്റ്റിക്കൊക്കെ ചെയ്ത് തന്നത്. പുള്ളിയുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മൂവ് ആകുന്നത്. ചോക്ലേറ്റിലെല്ലാം നമ്മൾ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേൽഭാഗത്തുള്ള ആ ഒരു പേപ്പർ നമുക്ക് ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് സ്റ്റിക്കാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ ഡയറി മിൽക്ക് ചോക്ലേറ്റും നമ്മളുടെ ഫസ്റ്റ് ലെയറിൽ ഞാനൊന്ന് സ്റ്റിക്കാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്ത ലെയറിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ കിറ്റ്കാറ്റ് ആണ് കേട്ടോ. അപ്പോൾ കിറ്റ്കാറ്റിൻ്റെ ആ ഒരു ഇതിനകത്ത് ഒന്ന് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ രണ്ടാമത്തെ ലെയർ സ്റ്റിക്ക് ചെയ്യാൻ തുടങ്ങാം. അങ്ങനെ ചോക്ലേറ്റ്സ് എല്ലാം ഞാനിവിടെ ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ടൊന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ തെർമോകോള് ആ ഒരു ചെറിയ റൗണ്ടിലേക്ക് നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് എല്ലാം ഒന്നിവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ടവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും നമ്മളുടെ ഫൈനൽ ലുക്കിലേക്ക് നമ്മുടെ ടവർ ആയിട്ടില്ല. അപ്പോൾ രണ്ട് ലെയറും നമ്മളൊന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റിനുമായിട്ട് നമുക്ക് കുറച്ചുകൂടി ചോക്ലേറ്റ്സ് ഒക്കെ വെക്കണം. അതിന് മുമ്പായിട്ട് ഈ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഫ്ലവേഴ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ബോൾസ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആയാലും വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം ഞാനിവിടെ ഫ്ലവറാണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ നമ്മളിതിനെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്.
അതിനുശേഷം നമുക്കിനി മോൾ ഭാഗത്തെയും ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് സ്റ്റിക്കാക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഓരോ ബോൾ ചോക്ലേറ്റ്സും നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് സ്റ്റിക്കാക്കി എടുത്തതിന് ശേഷം നമ്മൾ നടുക്കൊരു റോസാ പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലൊരു ടോപ്പർ മിസ്റ്റർ ആൻഡ് മിസ്സസ് എന്ന് പറയുന്ന ഒരു ടോപ്പറും കൂടെ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ചോക്ലേറ്റ് ടവർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ബാസ്ക്കറ്റ് സെറ്റിങ്സ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ബാസ്ക്കറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ മെറ്റൽ ടൈപ്പും കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ചൂരൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു ബാസ്ക്കറ്റാണ്. അപ്പോൾ അതിന് അടിയിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ക്രാഫ്റ്റ് ഷോപ്പുകളിലും കേക്കിൻ്റെ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പിലും ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു പേപ്പർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ഒരു സാറ്റിൻ മെറ്റീരിയലോ മറ്റോ ഇട്ടാലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു പേപ്പറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഡ്രസ്സ്. അപ്പോൾ നമ്മളിതൊരു കപ്പിൾ കോംബോ ആയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് നമ്മളിതേ ഇതുപോലൊരു റിബണൊക്കെ വെച്ചൊന്ന് നമ്മൾ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റിനകത്തേക്ക് നമ്മളുടെ ഡ്രസ്സും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഈ 2 ഡ്രസ്സ് മാത്രം വെക്കാനായിട്ട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്നാലും ഒരു 3-4 പൂവും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്ത് ഇത് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിപ്പം ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമർ എന്തൊക്കെയാണോ ഇതിലേക്ക് വെക്കാൻ പറയുന്നത് അതിനെ ബേസാക്കി വെക്കാട്ടെ. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ചെരുപ്പും ഒക്കെ നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റിനുള്ളിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് ഉപയോഗിച്ച് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞത് കവർ ചെയ്യുന്ന വീഡിയോ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിനി അടുത്ത ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് കവർ ചെയ്യുന്നതും എന്നൊക്കെ കാണിക്കാം. അങ്ങനെ നമ്മളുടെ ചോക്ലേറ്റ് ടവറും ബാസ്ക്കറ്റ് ഹാമ്പറും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബിസിനസ് ഏകദേശം കുറേ നാളുകൊണ്ടേ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് നമ്മുടെ ഒരു സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഐഡിയപരമായിട്ട് നമുക്ക് ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഹാമ്പർ ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയും അതുപോലെ തന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പറും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ ആ ഒരു കസ്റ്റമർ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റ് ആയാലും അതേപോലെ തന്നെ നമ്മളുടെ ചോക്ലേറ്റ് ടവർ ആയാലും ഒക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രചോദനവും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.